ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇന്ന് എങ്ങനെയാണ് ഒരു ചെറിയ ആംപ്ലിഫയർ എങ്ങനെ ഉണ്ടാക്കുന്നത് കാണാം. വളരെ എളുപ്പമാണ്. ഇത് ആർക്കും സിമ്പിളായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ആംപ്ലിഫയറാണ്. ഇതിന് ഞാൻ മേടിച്ചിട്ടുണ്ട് ഈ ബാറ്ററി, റീചാർജബിൾ ബാറ്ററിയാണ്. 50 രൂപയുള്ള ഈ ബാറ്ററിക്ക്. ഇതൊരു ആംപ്ലിഫയറിൻ്റെ ബോർഡും അതുപോലെ ഇതൊരു ബ്ലൂടൂത്തിൻ്റെ ചെറിയ മോഡ്യൂളുമാണ്. 2 RC ഫീമെയിൽ സോക്കറ്റ്, ഒരു സ്വിച്ച് ബോക്സ് 4x4ൻ്റെ, ഒരു ടോഗിൾ സ്വിച്ച് ഓൺ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട്, പിന്നെ ഒരു മൈക്രോ USB-യുടെ അഡാപ്റ്റർ, പിന്നെ സ്ട്രിപ്പ് വയർ നമുക്ക് കണക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ആദ്യം നമുക്കിവിടെ ഒരു സ്വിച്ച് ഇതിന് സെറ്റ് ചെയ്യണം ഫ്രണ്ടിൽ. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു ഹോൾ വേണം. അതുപോലെ തന്നെ ഈ ബാക്കിൽ മൈക്രോ USB കണക്ട് ചെയ്യാൻ ഇവിടെ ഒരു ഹോൾ വേണം. ഈ 2 പിന്നുകൾ കണക്ട് ചെയ്യാൻ 2 ഹോൾ വേണം. അപ്പോൾ ഞാനിവിടെ ഹോളുകൾ തുളച്ചിട്ടുണ്ട്. 2 സ്പീക്കർ ഔട്ട്, അതുപോലെ തന്നെ മൈക്രോ USB-യുടെ അഡാപ്റ്ററിന്, ഒരു പവർ സ്വിച്ചിന്. നമുക്കിനി സ്വിച്ച് ഓരോ സാധനങ്ങൾ സെറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഹോൾ ഇടാൻ വേണ്ടിയിട്ട് ഡ്രില്ലിംഗ് മെഷീൻ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ചൂടാക്കിയിട്ട് കമ്പി വെച്ച് തുളച്ച് ഡ്രില്ലൊന്നും ഇല്ലാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, അവർക്ക് അങ്ങനെയും യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ജസ്റ്റ് ടെമ്പററി ആയിട്ട് ഉണ്ടാക്കുന്നതാണ്. നമ്മൾ ആംപ്ലിഫയറിൻ്റെ വീഡിയോകൾ കുറേ ഡിസൈനിൽ ഇനി വേറെ ചെയ്യുന്നുണ്ട്. ഞാനിവിടെ മൾട്ടിമീറ്റർ 20 വോൾട്ട് DC-യിൽ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ മൈക്രോ USB-യുടെ അഡാപ്റ്ററിൻ്റെ നെഗറ്റീവും പോസിറ്റീവും, അത് ഓൾറെഡി ഒരു 4 നീട്ടം കൂടിയതുണ്ട്. 4 നീട്ടം കൂടിയതിൻ്റെ അർത്ഥം അത് പോസിറ്റീവ് ആണെന്നാണ്. അപ്പോൾ ഞാനതൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യാണ്, ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട്. 4 നീട്ടം കൂടി തന്നെയാണ്. ഓക്കെ, നമുക്കിവിടെ 5 വോൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാണ് 4 നീട്ടം കൂടിയത്. 4 നീട്ടം കൂടിയത് എപ്പോഴും പോസിറ്റീവ് ആയിരിക്കും. ഓക്കെ, തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ ആ വോൾട്ട് മീറ്ററിൽ ഒരു മൈനസ് വരും. അപ്പോൾ അതിൻ്റെ അർത്ഥം നെഗറ്റീവ് പോസിറ്റീവ് നമ്മൾ കണക്ട് ചെയ്ത് മീറ്റർ റീഡിങ്ങിൽ തെറ്റാണ്. അപ്പോൾ ഇതാണ് കറക്റ്റ് നെഗറ്റീവ് പോസിറ്റീവ്. ആ മീറ്ററിൽ ഒരു മൈനസ് ഇല്ല 5ൻ്റെ ലെഫ്റ്റ് സൈഡിൽ. ഓക്കെ, അപ്പോൾ ഇത് പോസിറ്റീവ്, ഇത് നെഗറ്റീവ്. ഇത് നമുക്ക് ധൈര്യമായിട്ട് കണക്ഷൻ കൊടുക്കാം. ഇതിന് സ്ട്രിപ്പ് വയർ എന്ന് പറയും. മീറ്ററിന് 15 രൂപയൊക്കെയാണ് റേറ്റ്. 10 വയർ കൂടി ഇരിക്കുന്ന ഒരു വയറാണത്. ഇപ്പോൾ നെഗറ്റീവും പോസിറ്റീവും നോർമലി നമ്മൾ റെഡ് ആൻഡ് ബ്ലാക്ക് ആണല്ലോ യൂസ് ചെയ്യണം. അപ്പോൾ ഞാൻ അതിനകത്ത് നിന്ന് റെഡ് ആൻഡ് ബ്ലാക്ക്, റെഡ് എന്ന് പറയാൻ പറ്റില്ല, ഒരു കൈൻഡ് ഓഫ് ബ്രൗൺ, അതാണ് ഇപ്പോൾ ഈ ബ്ലാക്കിനൊപ്പം ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ആ വയർ നെഗറ്റീവും പോസിറ്റീവും എല്ലാ കണക്ഷൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുക്കണം. ഇപ്പോൾ ബാറ്ററിയിൽ ഈ വയർ പോസിറ്റീവ് നെഗറ്റീവും സോൾഡർ ചെയ്യാണ്. ഉള്ളിലേക്ക് ഏകദേശം ഇത്രയൊരു വയർ മതി. ഞാനപ്പോൾ അത് അവിടെ വെച്ച് ജസ്റ്റ് കട്ട് ചെയ്യണം. ഞാനിവിടെ അടുത്തൊരു കഷ്ണം വയർ എടുക്കണം. ഇത് നമ്മൾ ഇവിടുന്ന് റൺ ചെയ്യണം. അപ്പോൾ അവിടുന്ന് റൺ ചെയ്യുന്ന ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് സ്വിച്ച് ഓഫ് ചെയ്തിട്ടാലും ഇത് ചാർജ് ചെയ്യണമല്ലോ. അപ്പോൾ അതിനുള്ളൊരു ടെക്നിക്കാണ് ഞാനിവിടെയൊക്കെ ചെയ്യണത്. ഈ 2 ബ്ലാക്ക് നെഗറ്റീവ് നമ്മൾ സോൾഡർ ചെയ്യുക ആദ്യം. ഓക്കെ, ഈ വയർ നമ്മളിവിടെ പോസിറ്റീവിൽ സോൾഡർ ചെയ്യുക. ഇനി നമ്മളെന്ന് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിന് സ്വിച്ച് കണക്ഷൻ കൊടുക്കണമല്ലോ. അപ്പോൾ ഇവിടെ ഈ വന്ന പോസിറ്റീവിനെ ഞാനിതിന് സ്പ്ലിറ്റ് ആക്കാണ്. ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്യാം. ഇത് നമ്മൾ ഇവിടെ ഈ വയർ കട്ട് ചെയ്ത് ഞാനിവിടെ കുറച്ച് ഫ്ലെക്സ് വെക്കുകയാണ്, അത് സോൾഡർ ചെയ്യുമ്പോൾ പിടിക്കാനായിട്ട്. അത് നേരെ ഈ സ്വിച്ചിലേക്ക് കണക്ട് ചെയ്യുക.
സിമ്പിൾ കണക്ഷൻസ് ആണ്, ആർക്കും ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, ഇനി ഞാൻ ഇവിടെ നമുക്കിനി 2 കണക്ഷൻസ്, ഒന്ന് ആംബിലേക്കും ആംബിന്ന് പിന്നെ ബ്ലൂടൂത്തിൻ്റെ മോഡ്യൂളിലേക്കും കണക്ട് ചെയ്യണം. അപ്പോൾ ഇത് നമുക്ക് സോൾഡർ ചെയ്യണം. ഇപ്പോൾ ഫ്ലെക്സിൽ മുക്കണം. നമുക്ക് ഇത്ര നീട്ടം ഇവിടെ വേണ്ട, ഈ തുമ്പ് കുറച്ച് കട്ട് ചെയ്ത് കളയണം, കാരണം ബോർഡിൻ്റെ ഉള്ളിൽ കൂടെ ജസ്റ്റ് കയറി അപ്പുറത്തേക്ക് എത്തിയാൽ മതി. ഞാനത് ആദ്യം, ഇതാണ് ആംപ്ലിഫയറിൻ്റെ ബോർഡ്, ഓക്കെ. അപ്പോൾ അതിലാണ് ഞാൻ സോൾഡർ ചെയ്യണത്. ഇതിനകത്ത് നിങ്ങൾക്ക് കൃത്യം നോക്കിക്കഴിഞ്ഞാൽ സുഖമായിട്ട് ഇതിനകത്ത് കാണാൻ നെഗറ്റീവും പോസിറ്റീവും ഇതിനകത്ത് മാർക്ക് ചെയ്തിട്ടുണ്ടാവും. ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ 5 വോൾട്ട് ചെയ്തിട്ടുണ്ട്, നെഗറ്റീവും പോസിറ്റീവും. അപ്പോൾ ഞാനത് നേരെ ആ 5 വോൾട്ടിലേക്ക് വെച്ച് സോൾഡർ ചെയ്യാൻ പോകണം. നമ്മുടെ നെഗറ്റീവും പോസിറ്റീവും കൂടെ സോൾഡർ ചെയ്യേണ്ട ഇടയിൽ ഷോർട്ടായിട്ടില്ല. കഷ്ണങ്ങൾ നീട്ടിയിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. അത് ബ്ലൂടൂത്തിലേക്ക് പോകാനുള്ള ഒരു കണക്ഷനാണ്. ബ്ലൂടൂത്തിൻ്റെ പ്ലസും മൈനസും നമുക്ക് കണക്ട് ചെയ്യാം. ഓക്കെ, ഇപ്പം നമ്മുടെ 2 കണക്ഷനും കറക്റ്റായിട്ടുണ്ട്. നെഗറ്റീവ് പോസിറ്റീവ് ഇവിടെ കയറിയിട്ടുണ്ട്. ഇനി സ്പീക്കറിലേക്കുള്ള കണക്ഷൻസ് നമുക്ക് കൊടുക്കാം. മൈനസും പ്ലസ്സൊക്കെ ഈ ബോർഡിൽ കൃത്യമായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളതനുസരിച്ചൊക്കെ സോൾഡർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്പീക്കറിൻ്റെ ഇതെല്ലാം തന്നെ സോൾഡർ ചെയ്തിട്ടുണ്ട്. നെഗറ്റീവ് പോസിറ്റീവ് ഒക്കെ കറക്റ്റാണ്. RC പിന്നിലേക്ക് കണക്ട് ചെയ്യണം. നമ്മൾ പോസിറ്റീവ് നടുക്കിലാണ് എപ്പോഴും വരാം. സ്പീക്കറിൻ്റെ കണക്ഷൻ മുകളിൽ ഇവിടെ വരും. സോൾഡർ ചെയ്യുമ്പോൾ എപ്പോഴും ഫ്ലെക്സ് വെച്ചിട്ട് സോൾഡർ ചെയ്യും. അപ്പോൾ സോൾഡറിങ്ങിന് നല്ലൊരു ഫിനിഷിങ് കിട്ടും, പെട്ടെന്ന് സോൾഡർ ആവുകയും ചെയ്യും. ഒറ്റ കണക്ഷനോട് കഴിഞ്ഞാൽ നമുക്ക് ഇത് വർക്ക് ചെയ്യിക്കാം. ബ്ലൂടൂത്ത് മോഡ്യൂളിൽ നിന്ന് ആംപ്ലിഫയറിലേക്ക് വേണം. അതിനിപ്പോൾ ഒരു വയർ ഇവിടെ നിന്ന് എതിർക്കണം. ഓക്കെ, നമ്മൾ സോൾഡർ ചെയ്തപ്പോൾ ഇപ്പോഴൊന്ന് വലിച്ചൊക്കെ കണക്ഷൻ പിടിച്ചിട്ടുണ്ടെന്ന്, അതുപോലെ തന്നെ വേറെ ഭാഗത്തേക്ക് ഷോർട്ടായിട്ടുണ്ടെന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആ ഒരു ഇത് ക്ലിയർ ആയിട്ടുണ്ട്. ഞാൻ ഇനി അടുത്തതും അതുപോലെ തന്നെ സോൾഡർ ചെയ്യണം. ഇതാണ് ബ്ലൂടൂത്തിൻ്റെ നമ്മുടെ മോഡ്യൂള്. ഞാനതിൻ്റെ ഔട്ട്, അപ്പോൾ അതിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ നടുക്കിൽ GND എന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് L ഔട്ട് R ഔട്ട്. ഇപ്പോൾ ഞാൻ L ഔട്ട് R ഔട്ടിൽ നിന്ന് എടുക്കുന്നുള്ളൂ. ഞാനത് സോൾഡർ ചെയ്ത്. ഓക്കെ, അപ്പോൾ നമ്മുടെ പരിപാടി മൊത്തം കഴിഞ്ഞു. ഇനി ഞാനത് നേരെ ഓക്കെ ഇവിടെ ചൊട്ടിക്കണം. ബാറ്ററി ഓടിക്കളിക്കാണ്ടിരിക്കാനായിട്ട്. തട്ടിയിലുള്ള പൊടിയൊക്കെ കളയാം. ഓക്കെ, അപ്പോൾ അതവിടെ സേഫായിട്ടുണ്ട്. കണക്ഷൻസൊക്കെ നിങ്ങൾ രണ്ടാമത് ചെക്ക് ചെയ്യുക, കൊടുത്തേക്കതൊക്കെ കറക്റ്റ് അല്ലേ നോക്കുക, നെഗറ്റീവ് പോസിറ്റീവ് കറക്റ്റ് അല്ലേ നോക്കുക. സ്പീക്കർ കണക്ട് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിനി നമ്മുടെ ആംപ്ലിഫയർ ടെസ്റ്റ് ചെയ്ത് നോക്കാം. യൂട്യൂബിൽ കോപ്പിറൈറ്റിൻ്റെ മ്യൂസിക്കിനൊക്കെ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂസ് ഉണ്ടല്ലോ, അപ്പോൾ അത് കാരണം ഇപ്പോൾ പവറൊന്നും കൊടുത്തിട്ടില്ല. കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂസ് ഉള്ള കാരണം ഞാനിപ്പോൾ അതിനകത്തുനിന്നൊരു യൂട്യൂബിൽ കോപ്പിറൈറ്റ് ഫ്രീ ഉള്ളൊരു പാട്ടാണ് പ്ലേ ചെയ്യാൻ പോണേ. ഇത് ഓൺ ചെയ്തു.
ഒരു ചെറിയ തീ എന്നുള്ള സൗണ്ട് ഉണ്ട്. എനിക്കങ്ങനെ ഇത്രയും ലോ ക്വാളിറ്റിയിലല്ല നമ്മൾ മേടിച്ചാണ്, അതിൻ്റെ ആയിരിക്കാം. പിന്നെ ഞാനിപ്പോൾ ഇതിനിവിടെ വോളിയം കൺട്രോളർ വെച്ചിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വോളിയം കൺട്രോളർ ഇവിടെ ആഡ് ചെയ്യാം. പക്ഷേ ഇതിനെനിക്ക് അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നിയില്ല. നമുക്ക് മൊബൈലിൽ തന്നെ കൺട്രോൾ ചെയ്യണ കാരണം ഞാനപ്പോൾ അത് കാരണം അത് ആഡ് ചെയ്തിട്ടില്ല. അപ്പം എൻ്റെ ബ്ലൂടൂത്ത് ഞാൻ കണക്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിനി പാട്ട് വെച്ച് നോക്കാം. $135 ഈ ഒരു ഐറ്റത്തിൻ്റെ വില. അപ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും കണ്ടു നമ്മളുണ്ടാക്കി ചെറിയ ഹോം തിയേറ്ററിൻ്റെ സ്പീക്കറാണ്. വളരെ ചിലവ് കുറച്ചാണ് നമ്മളിത് ഉണ്ടാക്കാൻ നോക്കിയാണ്. ഈ ഒരു ആംപ്ലിഫയർ നിങ്ങളുടെ കയ്യിൽ പഴയ സ്പീക്കർ ഇരിക്കുന്നുണ്ടെങ്കിൽ പുതിയ സ്പീക്കർ മേടിച്ച് ചെയ്താലും നഷ്ടം എന്ന് പറയാനൊന്നുമില്ല. ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ $260 റേഞ്ചിലാണ് എനിക്കിത് ഉണ്ടാക്കുവാനായിട്ട് ചിലവായിട്ടുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളിത് ഉണ്ടാക്കാൻ ശ്രമിക്കണം. ഇത് മേടിക്കാനുള്ള ലിങ്ക് ഞാൻ എൻ്റെ വീഡിയോൻ്റെ താഴെ കൊടുക്കാം. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു മോഡൽ വെച്ച് ഞാൻ ഒരു 6 ടൈപ്പ് ആംപ്ലിഫയറുകൾ ഡിസൈൻ ചെയ്തിട്ട് നല്ല ക്യൂട്ട് ലുക്കിംഗ് ഉള്ളത്. അപ്പോൾ ആ വീഡിയോകൾ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു അപ്ഡേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ആംപ്ലിഫയർ വളരെ സക്സസ് ആണ്. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ്. ഞാൻ അടുത്തൊരു വീഡിയോയുമായി എത്രയും വേഗം വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.